നല്ലവനും വിശ്വസ്തനുമാക്കി മാറാത്തനുമായ ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ ദൈവമക്കൾക്ക് സ്നേഹവന്ദനം അറിയിക്കുന്ന എല്ലാ ദൈവമക്കളും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമുക്ക് ശുശ്രൂഷക്കായിട്ട് ഒരു വചനമെടുക്കാം. സദൃശ്യവാക്യം 14:30. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയോ അസ്ഥികൾക്ക് ദ്രവത്വം. ഹല്ലേലൂയ. കർത്താവെ, നമ്മുടെ ഉള്ളിലുള്ള അസൂയയെക്കുറിച്ച് പലർക്കും അറിയില്ല. ഹല്ലേലൂയ. സ്തോത്രം ചെയ്ത് ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിലുള്ള അസൂയയെക്കുറിച്ചൊന്നും പലർക്കും അറിയത്തില്ല. നമ്മുടെ വീട്ടിലോ നമ്മുടെ അയൽക്കാരോ ഹല്ലേലൂയ ആരെങ്കിലും പെട്ടെന്ന് ധനികരാകുമ്പോൾ ഒരു വീടോ ഒരു വസ്തുവോ ഒരു കാറോ എന്ത് വാങ്ങിയാലും പെട്ടെന്ന് ഇത് പുറത്തു വരുന്നത് കാണാം. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ തോന്നാത്ത സന്തോഷമില്ലായ്മയാണ് നമ്മളെ അസൂയയിലേക്ക് നയിക്കുന്നത്. വചനം പറയുന്നുണ്ട്. ദാനിയേൽ യാക്കോബ് 3:16 പറയും, എല്ലാ കലക്കത്തിന്റെയും ദുഷ്പ്രവൃത്തിയുടെ പേരും മറ്റൊന്നല്ല. ഹല്ലേലൂയ. സ്തോത്രം. 1 കൊരിന്ത്യർ 3:3 പറയുന്നു, ഇത് ഒരു ജഡസ്വഭാവത്തിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈർഷ്യ. ഹല്ലേലൂയ. യാക്കോബ് 14:17 പറയും, ദൈവിക ജ്ഞാനത്തിന് വിരോധമായി നിൽക്കുന്ന ഒരു പൈശാചിക സ്വഭാവം കൂടിയാണ് അസൂയ. ഹല്ലേലൂയ. അതുപോലെ തന്നെ റോമർ 13:13 ഹല്ലേലൂയ. ഗലാത്യർ 5:21 പറയും, ഇത് ഇരുട്ടിന്റെ ഒരു പ്രവൃത്തി കൂടിയാണെന്ന് കൂടി പറയുന്നു. സദൃശ്യവാക്യം 27:4 പറയുന്നു, ഹല്ലേലൂയ. ക്രോധത്തെക്കാളും ക്രൂരമായ ഒന്നാണ് അസൂയ എന്ന് പറയുന്നത്. ഹല്ലേലൂയ. സ്തോത്രം. അതുപോലെ തന്നെ 1 പീറ്റർ 2:1-2 പറയുന്നു, നമ്മുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾക്കും ഇത് കാരണമായി തീരുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലെ, ബൈബിളിൽ തന്നെ നമുക്ക് സഹോദരിമാർ തമ്മിലുമുള്ള അസൂയെക്കുറിച്ച് നമ്മൾ വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഹാബേലിന്റെ യാഗത്തെ ദൈവം അംഗീകരിച്ചപ്പോൾ കയ്യിൽ അവന്റെ മേൽ അസൂയ തോന്നി. പിന്നത്തേത് അതൊരു കൊലപാതകത്തിൽ നിന്ന് അവസാനിക്കേണ്ടി വന്നു. നമുക്ക് പ്രിയമക്കളെ നമുക്ക് കാണാൻ കഴിയും ആദ്യത്തെ കൊലപാതകം അവിടെ നടക്കുന്നതായിട്ട്. അല്ലെങ്കിൽ ഒരു അസൂയയിലൂടെ ആകും. ഹല്ലേലൂയ. അതുപോലെ തന്നെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരന്മാർക്ക് യോസേഫിനോട് അസൂയ തോന്നി. അവർ അർഹതപ്പെട്ട നിലയെങ്കിലും മാറ്റി അർഹതയില്ലാത്ത പൊട്ടക്കിണറ്റിലേക്ക് യോസേഫിനെ തള്ളിയിട്ട് പോകും. അവിടെ ഓർത്തില്ല. ദൈവം ഒരുക്കിയ പദവിയും രാജവസ്ത്രവും കിട്ടുമെന്ന്. പൊട്ടക്കിണറ്റിൽ വീണിട്ടും പൊട്ടിത്തകരാതെ, പോത്തിഫറുടെ വീട്ടിൽ നിന്ദിതനായെങ്കിലും നിരാശപ്പെടാതെ, പിന്നത്തേതിൽ ദൈവം മാനിച്ചുയർത്തിയ യോസേഫിനെ ഫറവോനും മാനിക്കാനിടയാക്കി. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. അഭിഷേകമുള്ളവനെ എത്തിക്കേണ്ടടുത്ത് ദൈവം എത്തിക്കും. റാഹേലിന്റെ സഹോദരിയായ ലേയോട് റാഹേലിന് അസൂയായിരുന്നു. ഹല്ലേലൂയ. 30:1 നമുക്കത് കാണാൻ കഴിയും. ഒരുവൻ ജോലിയിൽ മാനിക്കപ്പെടുമ്പോൾ അസൂയ ഉടലെടുക്കുന്നത് നമുക്ക് ദാനിയേൽ പുസ്തകത്തിൽ അത് കാണാൻ കഴിയും. ദാനിയേൽ 6:3-4 വചനങ്ങൾ. ഹല്ലേലൂയ. ദാനിയേൽ വികൃഷ്ടമാനസനായിരുന്നത് കൊണ്ട് അവൻ അധ്യക്ഷന്മാരിലും പ്രധാന ദേശാധിപന്മാരിലും വിശിഷ്ടനായി വിളങ്ങി. രാജാവ് അവനെ സർവ്വരാജ്യത്തിനും അധികാരിയാക്കുവാൻ വിചാരിച്ചു. ആകയാൽ അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപന്മാരും രാജ്യം സംബന്ധിച്ച് ദാനിയേലിന്മേൽ വിരോധമായി കാരണം കണ്ടെത്താൻ അന്വേഷിച്ചെങ്കിലും കാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ദാനിയേൽ വിശ്വസ്തനും സത്യസന്ധനുമായിരുന്നു. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ഒരുവൻ മറ്റൊരുവനേക്കാൾ ദൈവത്താൽ അധികം ഉപയോഗപ്പെടുമ്പോൾ അവിടെയും നമുക്ക് അസൂയ ഉടലെടുക്കുന്നത് കാണാം. ദാവീദിന്റെ ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 1 ശമൂവേൽ 18:6-9 വചനങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. ഹല്ലേലൂയ. സ്തോത്രം. ഫെലിസ്ത്യനെ സംഹരിച്ചു വരുന്ന ദാവീദിനെ സ്വീകരിക്കുന്ന സ്ത്രീകൾ പാടുന്ന പാട്ടിൽ ശൗൽ 1000 കൊന്നു, ദാവീദ് 10,000 കൊന്നു എന്നത് കേൾക്കുമ്പോൾ തന്നെ ശൗലിന് ദാവീദിനോട് അസൂയയും അനിഷ്ടവും തോന്നി തുടങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. അല്ലെ, പിന്നത്തേതിൽ അത് ശൗൽ ദാവീദിനെ കൊല്ലാനായി ഓടി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്നാൽ പ്രിയ ദൈവമക്കളെ, യോസയുടെ മകനെ ഓറിയവനും ചെറിയവനും തള്ളപ്പെട്ടവനും കഴിവില്ലാത്തവനുമായ ദാവീദിനെയാണ് ലോകത്തിലെ ശ്രേഷ്ഠ ജനതയായ ഇസ്രായേലിനെ നയിക്കാൻ ദൈവം തിരഞ്ഞെടുത്തത്. ആമേൻ. മനുഷ്യന്റെ പദ്ധതിയല്ല, ദൈവത്തിന്റെ പദ്ധതി. ആമേൻ. സ്തോത്രം. ശുശ്രൂഷയിലെ അത്ഭുതങ്ങളും അടയാളങ്ങളും വെളിപ്പെടുമ്പോഴും ആത്മീയ ലോകത്ത് നമുക്ക് ഈ അസൂയ വെളിപ്പെടുന്നത് കാണാം. മാർക്കോസിന്റെ 9-ാം അധികാരത്തിന്റെ 38-ാമത്തെ വചനം. യോഹന്നാൻ പറയുന്നു, ഗുരു, ഒരുവൻ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നത് ഞങ്ങൾ കണ്ടു. അവൻ ഞങ്ങളെ അനുഗമിക്കായകയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു. ഹല്ലേലൂയ. സ്തോത്രം. ദൈവം നമ്മേക്കാൾ മറ്റൊരുവനെ ഉയർത്തുമ്പോൾ നമ്മൾ അസൂയപ്പെടരുത്. ശൗലിനെ പോലെ നമ്മൾ അസൂയപ്പെടുകയും ചെയ്യരുത്. ഹല്ലേലൂയ. സ്തോത്രം. പ്രിയ ദൈവ പൈതലെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന സൗകര്യങ്ങളിലും നാം തൃപ്തിയുള്ളവരായിരിക്കണം. നമുക്ക് സമ്പന്നതയിലേക്ക് നോക്കണ്ട, നമുക്ക് താഴ്ചയിലേക്ക് നോക്കാം. നമ്മളെക്കാൾ എത്രയോ ജനങ്ങളൊന്നും കഷ്ടപ്പെടുന്നവരുണ്ട്. പാർപ്പിടമില്ലാതെ, വസ്ത്രമില്ലാതെ, ആഹാരമില്ലാതെ, അവയൊന്നും നഷ്ടപ്പെട്ടവരെ അവർ ജീവിക്കുന്നില്ലേ? ഹല്ലേലൂയ. സ്തോത്രം. കർത്താവേ,
ഇന്ന് വല്ലോ കർത്താവേ ഇട്ടിരിക്കുന്ന എല്ലാ പ്രിയ ദൈവ മക്കളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഇന്ന് ജീവനോട് ഇവിടെ നിന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ദയ ഒന്നുകൊണ്ട് മാത്രമല്ലേ? അമ്മേ, ഒന്നുമില്ല. പണ്ടത്തെ ഇല്ലായ്മയിൽ നിന്ന് ഇന്ന് നമ്മൾ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ദയ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. ഹല്ലേലൂയ, സ്തോത്രം. പ്രവർത്തിക്കുന്നത് ആരാണെങ്കിലും വിജയം ദൈവത്തിനുള്ളതാണ്. ഹല്ലേലൂയ. അഭിവൃദ്ധി ദൈവരാജ്യത്തിനും. ഹല്ലേലൂയ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാത്തതാണ് അസൂയയുടെ മറ്റൊരു കാരണം. ഹല്ലേലൂയ, സ്തോത്രം. അസൂയയുടെ കൂരമ്പുകൾ നമുക്ക് നേരെ തിരിയുമ്പോൾ നമ്മളെ നിഗളിക്കാതെ ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിച്ചു കൊടുക്കുക. യോസേഫിനെ പോലെ യഹോവയുടെ വചനം നമ്മളിൽ നിവൃത്തിയാകാൻ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുക. ദാനിയേലിന്റെ പുരോഗതിയിൽ മറ്റുള്ളവർ അസൂയാലുക്കളായിരിക്കുമ്പോൾ തന്നെ ദാനിയേൽ തുടർന്നും തൻ്റെ എല്ലാ